Flashback. Few moments later. One eternity later. 3 days later. 12 seconds later. ഇത് നോക്കടാ. ഫിസി നോക്കാൻ വരുമ്പേക്ക് നീ The next day, meanwhile, at the Krusty പക്ഷെ ഇത് എഡിറ്റിംഗ് പൊളിയായിട്ടുണ്ട്. സിദ്ധു പോയി. Later, much later. 3 days later. Extremely annoying shift later. അടിയിൽ വെറു തവല് കിഴിഞ്ഞി തൊങ്കട്ടാം അടിച്ചത് യാര് വെറു സത്തം കേട്ട് സൊല്ലട്ടാം ബോധം തെളിഞ്ഞ് പട്ടയെടുത്ത് കിളമ്പി വരുവണ്ടാ. 2 very boring minutes later. Lot of boring math later. ഇരുപ്പേൻ ചൊല്ലി വഞ്ചവന്താൻ വാത്തി കന്തുപ്പ്. ഫിസി അത് ശരി അല്ല ജിത്തു എടാ ഇങ്ങോട്ട് വാടാ, ഒരു കോമഡി കണ്ടിട്ട് പോ. Moments later. 1 semester later. Graduation day. വല്ലാത്ത അവസ്ഥ. എന്റെ പൊന്നു ചിരിച്ച് ചാവാ. Run. അതല്ല Smart boy. വിജയമുണ്ട് ടാ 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 ടാ. നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായി എല്ലാരും പൊട്ടന്മാരാണാ. വട്ടച്ചാരായ കൊണ്ട് കൊട്ട മാറ്റി. കൈയിട്ടിട്ട് വെച്ചെടുത്ത എന്റെ ഖഡ്ഗമേ നിന്നോട് വിട. ഇവനാണ്
house of my wife and daughter. You will not see any minute of that today. ഇറങ്ങി പോടാ. Get out house. താന്ന് പറയാനല്ലോ പോയി എടുക്കും താക്കുമോ താക്കുമോ ഇത് പിന്നെ അടിച്ചാലും വാങ്ങിക്കാത്തോണ്ട് കുഴപ്പമില്ല. അച്ഛൻ വാങ്ങിക്കോ? അച്ഛൻ വാങ്ങില്ല വാങ്ങില്ല നമുക്ക് പിന്നെ അടിച്ചാലും വാങ്ങിക്കാം. നീ വലിയ ബലവാനാണ് ശക്തിമാനാണ് പറയുന്നത്. ഇവിടെ ഗാർഡ് ഉണ്ട്, ഇതിന്റെ മോളിൽ കൂടെ അടിച്ചാലും വാങ്ങിക്കരുത്. വേണ്ട വയറിന് ശരിയാണല്ലോ മുടി അടിച്ചത് അതിന്റെ മുടി മുടി അടിച്ചത് അതിന്റെ മുടി നോക്കലാന്ന് വിചാരിച്ചത്. Success. Yes, mission success. Oh no. കൈ ഇതാണോ വളപ്പിക്കുന്നതാണോ? അല്ല മൂക്കി തേക്കാണോ? ഇങ്ങനെ ആക്കിയിട്ട് മറ്റേ നിന്റെ മറ്റേ കയ്യിരിക്കുന്ന സാധനം തേക്കും. അത്രേ ഉള്ളൂ. അതെ നോക്കട്ടെ മുമ്പില്ലേ ഗൈസ്, ഇവന് മുമ്പിരിക്കണം ഗൈസ്. തൂങ്ങിച്ചാവണം നിൽക്കരുത് കേട്ടാ. കണ്ണിൽ നോക്കാതെ ഗൈസ്, ഇവന് മുമ്പിരിക്കണം ഗൈസ്. ബീട്ടൊക്കെ വാഴ നാമെല്ലാം